എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ആ താഴെയുള്ള ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ വരുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ചുമയ്ക്കുള്ളൊരു മരുന്നാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 പനിക്കൂർക്ക ഇല എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടിച്ചതെടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയല്ല, ചുക്കാണ്, അതായത് ഇഞ്ചി നന്നായിട്ട് ഉണങ്ങി വന്നത്. ചുക്ക് അങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. ഇത് പിന്നെ ആടലോടകം തന്നെയാണ് എല്ലായിടത്തും പറയുന്നത്. ഇനി നിങ്ങളുടെ എന്തെങ്കിലും വേറെ പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ആടലോടകം എന്ന് പറയും. ഇതിൻ്റെ ഒരു 5-6 ഇല, ഒരു മീഡിയം സൈസിലുള്ള 5-6 ഇല ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളം, അതായത് ഒരു 250 മില്ലി വെള്ളവും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നമുക്ക് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ടെടുക്കാം. അത്രയേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് ഈ 250 എന്നുള്ളത് ഒരു ഗ്ലാസ്സാക്കി നമുക്ക് ചുരുക്കിയെടുക്കണം. അതാണ് അളവ്. ആടലോടകം എന്ന് പറയുന്നത് ഇഷ്ടം പോലെ ചുമയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന നാടൻ ആയുർവേദത്തിൽ ഒന്നാണ് ആടലോടകം. ഇത് കൂടാതെ ആടലോടകത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ഇല നമുക്ക് ഈ ഫ്രൂട്ട്സൊക്കെ പൊതിഞ്ഞ് വെക്കാനായിട്ട് ഉപയോഗിക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ ഇലയിൽ പൊതിഞ്ഞ് വെച്ചാൽ കേട് കൂടാതെ ഇരിക്കുമെന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ആൽക്കലോയിഡുകളുടെ സാന്നിധ്യം ഫംഗസും കീടങ്ങളൊക്കെ ആക്രമിക്കാതിരിക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാം. എന്താണെന്ന് വെച്ചാൽ അതിനൊരു ചീത്ത സ്മെല്ലുള്ളത് കൊണ്ട് ഇങ്ങനെ മൃഗങ്ങളൊന്നും ഒന്നും തിന്നത്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിലിത് എളുപ്പത്തിൽ വളർത്താവുന്നതേ ഉള്ളൂ. ഇപ്പോൾ തിളച്ചിട്ട് 1 ഗ്ലാസ്സായിട്ട് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ലൊരു ക്ലീൻ ഗ്ലാസ്സിലേക്ക് മാറ്റാം. വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കുടിക്കാം. പഞ്ചസാര ഇല്ലാതെ കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ആടലോടകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ്സിനെ കൂട്ടാനായിട്ടുള്ള വാസിസൻ എന്നൊരു മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കും. പിന്നെ നമുക്ക് പനി, ക്ഷയം, നെഞ്ചുവേദന, ശ്വാസതടസ്സം, ചുമ എല്ലാം മാറാനായിട്ട് ആടലോടകം സഹായിക്കും. അപ്പോൾ നിങ്ങളിത് ചുമയുള്ള ആൾക്കാരൊക്കെ വെച്ച് കഴിക്കുക. ചുമ പെട്ടെന്ന് മാറിക്കിട്ടും. പനിയുള്ളവരാണിത് കാണുന്നതെങ്കിൽ വിഷമിക്കേണ്ട കേട്ടോ. ഞാൻ പനിക്കൊരു കാപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പനിയാണെങ്കിൽ അത് പോയി കണ്ടിരുന്നാൽ മതി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. താങ്ക് യു.